ആചാരങ്ങൾ പാലിക്കുന്നതിലെ ഇരട്ടത്താപ്പ് നയം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനും നേതാക്കൾക്കും ഭരണാധികാരികൾക്കും ഒരു കാലത്തും ഉപേക്ഷിക്കാനാവില്ല. ഹിന്ദുവിന്റെ ആചാരങ്ങൾ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ പിന്തുടരുന്നതിന് ഒരു നയം, മുസ്ലിങ്ങൾക്ക് മറ്റൊരു നയം. ഇത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മറക്കാനാവില്ല എന്നവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. CPM കാരനായ കോന്നി MLA ജനീഷ് കുമാർ, അദ്ദേഹം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയത് ഒരു തെറ്റായ സന്ദർശനം നൽകുമെന്ന വിമർശനം ഉയർന്നിരുന്നു. അത്തരം വിമർശനം ഉയർത്തിയ DYFI CPM അമ്പലപ്പുഴ MLA സലാം ആലപ്പുഴയിൽ SSF സമ്മേളനത്തിൽ വളരെ പരസ്യമായി നിസ്കരിച്ചതിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഹൈന്ദവ ആരാധനാലയങ്ങളിലെ സമ്പത്തിൽ മാത്രമാണ് മാർസിസ്റ്റുകാർക്ക് കണ്ണ്. ദേവസ്വം ബോർഡ് ഭരണമടക്കം ക്ഷേത്രങ്ങളുടെ മേൽ അധികാരം സ്ഥാപിച്ചിട്ടുണ്ട്. ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാൻ CPM മടിയില്ല എന്നാണ് മുൻകാല അനുഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേസമയം മുസ്ലിം ദേവാലയ ഭരണത്തിൽ ഒരു നിയന്ത്രണവുമില്ല, അതിനവർ നിൽക്കാറില്ല. അവിടുത്തെ ആചാരങ്ങൾ പിന്തുടരുന്നതിന് മാർസിസ്റ്റ് പാർട്ടി ബന്ധം അതിന്റെ നേതാക്കൾക്ക് തടസ്സമല്ല എന്നതാണ് സലാം നടത്തിയിരിക്കുന്ന പരസ്യ നിസ്കാരം നൽകുന്ന സൂചന. ഹിന്ദു ആചാരം അനുഷ്ഠിക്കുന്നത് തെറ്റായ സന്ദേശമാണെങ്കിൽ മുസ്ലിം MLA പരസ്യ നിസ്കാരം നൽകുന്ന സന്ദേശം എന്താണ്? അത് എന്താണെന്ന് CPM വ്യക്തമാക്കണം. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് BJP നേതാവ് കുമ്മനം രാജശേഖരനാണ്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് ഇത്തരത്തിലൊരു ചോദ്യം സമൂഹത്തിനോട് ഉന്നയിച്ചിരിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. ആരെയും തരംതാഴ്ത്തി കാണിക്കുകയോ അല്ലെങ്കിൽ ഒരു മതത്തിനെ മോശമാക്കി കാണിക്കുകയോ ഒന്നുമല്ല. എന്തായാലും അദ്ദേഹത്തിന്റെ പോസ്റ്റിനെ കുറിച്ച് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച വിവരങ്ങളിലേക്ക് പോകാം. ആലപ്പുഴയിൽ SSF സമ്മേളനത്തിൽ പരസ്യമായി സലാം നിസ്കരിച്ചതിനെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് DYFIക്കെതിരെ അദ്ദേഹം ചോദിച്ചു. CPM കാരനായ കോന്നി MLA, അദ്ദേഹം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയത് തെറ്റായ സന്ദർശനം നൽകുമെന്ന വലിയ പുകിലാണ് ഇവിടെ DYFI ഉണ്ടാക്കിയത്. ആ DYFIയുടെ വിമർശനത്തിനെതിരെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന ആ കുറിപ്പിന്റെ പൂർണ്ണരൂപത്തിലേക്ക് പോകാം. CPM കാരനായ കോന്നി MLA ജിനീഷ് കുമാർ, അദ്ദേഹം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയത് തെറ്റായ സന്ദർശനം നൽകും എന്ന് വിമർശിച്ച DYFIക്ക് CPM അമ്പലപ്പുഴ MLA HSalam ആലപ്പുഴയിൽ SSF സമ്മേളനത്തിൽ വളരെ പരസ്യമായി നിസ്കരിച്ചതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഹൈന്ദവ ആരാധനാലയങ്ങളിലെ സമ്പത്തിൽ മാത്രമാണ് മാർസിസ്റ്റുകൾക്ക് കണ്ണ്. ദേവസ്വം ബോർഡ് ഭരണമടക്കം ക്ഷേത്രങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കുകയും ഹൈന്ദവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യാൻ CPM മടിയില്ല എന്ന മുൻകാല അനുഭവങ്ങൾ കേരളത്തിൽ തെളിയിച്ചിട്ടുണ്ട്. അതേസമയം മുസ്ലിം ദേവാലയ ഭരണത്തിൽ ഒരു നിയന്ത്രണത്തിനും നിൽക്കാതെ അവിടുത്തെ ആചാരങ്ങൾ പിന്തുടരുന്നതിന് മാർസിസ്റ്റ് പാർട്ടി ബന്ധം അതിന്റെ നേതാക്കൾക്ക് തടസ്സമില്ലെന്നാണ് സലാമിന്റെ പരസ്യ നിസ്കാരം നൽകുന്ന സൂചന. ഹിന്ദു ആചാരം അനുഷ്ഠിക്കുന്നത് തെറ്റായ സന്ദേശമെങ്കിൽ മുസ്ലിം MLA പരസ്യ നിസ്കാരം എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് CPM വ്യക്തമാക്കണം. ഇതാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു രണ്ട് മതങ്ങൾ, ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം, ഈ രണ്ട് മതങ്ങളെ തമ്മിൽ പരസ്പരം തെറ്റിക്കാനോ അവരുടെ ആചാരങ്ങളിലേക്ക് കൈകടത്താനോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാർ, അവരുടെ രാഷ്ട്രീയ പാർട്ടി ജനങ്ങളെ ഏത് തരത്തിൽ ട്രീറ്റ് ചെയ്യണം, അതിനുപരിയായി മതത്തെ ഏത് തരത്തിൽ സമീപിക്കണം, ആചാരങ്ങളെ ഏത് തരത്തിൽ സമീപിക്കണം എന്നുള്ളത് മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മതം പിന്തുടരുന്ന ആചാരം അതിനെക്കുറിച്ച് വളരെ മോശമായി വിമർശിക്കുകയും അതേസമയം അതുപോലെയുള്ള മറ്റൊരാചാരം, മറ്റൊരു മതത്തിൽ വളരെ ജീവനാഡിയായി നിൽക്കുന്ന ഒരു ആചാരം, അത് ഒരു രാഷ്ട്രീയക്കാരന് ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്നത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഇവിടെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കാൻ മാക്സിമം ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. അത് തന്നെയാണ് ഒരു MLA അദ്ദേഹം ശബരിമല ദർശനം നടത്തുമ്പോൾ, അദ്ദേഹം ഹിന്ദുവാണ്, ശബരിമല ദർശനം നടത്തുമ്പോൾ അതൊരു നല്ല സന്ദേശമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം സമൂഹത്തിന് നൽകുന്ന നല്ലൊരു സന്ദേശമല്ല എന്ന് പരസ്യമായി വിമർശിക്കുകയും അതിനുവേണ്ട പുകലെല്ലാം ഉണ്ടാക്കുകയും ചെയ്യുന്നവർ അതേ സ്ഥാനത്തിരിക്കുന്ന അതേ രാഷ്ട്രീയ പാർട്ടിയുടെ മറ്റൊരു MLA അദ്ദേഹത്തിന്റെ ആചാരം, മറ്റൊരു മതത്തിലുള്ള അദ്ദേഹത്തിന്റെ ആചാരം പിന്തുടരുമ്പോൾ അവിടെ വളരെ സൗമ്യഭാവം സ്വീകരിക്കുകയും അതിനെ യാതൊരു തരത്തിൽ വിമർശിക്കാതിരിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് മതങ്ങളെ തമ്മിൽ വേർതിരിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യുന്നതിന്, മതത്തിന്റെ പേരിൽ ഒരു വിപ്ലവം അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ഒരു അടി ഉണ്ടാകുന്നതിന് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അത് പ്രത്യേകിച്ചും
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അത്തരത്തിലൊരു ഇരട്ടത്താപ്പ് നയം പ്രസ്താവിക്കുന്നതിലൂടെ മുന്നിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ന്യൂസ് ഡെസ്ക്, കർമാൻസ്.